ഹലോ അസ്സലാമലൈക്കും, വെൽക്കം ടു താഹിറാസ് കിച്ചൻ. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കൊയിലോൺ ഫ്രൈഡ് ചിക്കൻ. നിങ്ങളെല്ലാവരും ഇത് ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതൊരു അടിപൊളി ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ചിക്കൻ മേടിക്കുന്ന ആൾക്കാരല്ലേ, ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയാലേ ഇതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ കൂടെയുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് അമർത്തണേ. ആദ്യം തന്നെ നമുക്കൊന്ന് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അതിന് വേണ്ടി ഞാനൊരു മൺചട്ടി ഞാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ ഇടാം. പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇടാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായി ഒന്ന് കഴുകി വാരി വെച്ചാൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി ഒന്ന് കഴുകി വാരി വെച്ച് നമ്മൾ ചിക്കന് 1/2 കിലോ ചിക്കനാണിത്. അത് വെള്ളമൊക്കെ വാർന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുത്ത് നമുക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട, ഒരു 5 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കാം.